ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഞ്ജുവിലെ ഷോ റിവ്യൂയിലേക്ക് സ്വാഗതം. കണ്ണു തുറങ്ങി ആ സ്വാതി പറയുന്നു, സഞ്ജന അതിനെതിര് പറയില്ലെന്നും എനിക്കറിയാം. കാരണം അവൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഗോവിന്ദ് പറയുന്നു, സ്വാതി എഴുന്നേറ്റ് നടന്നാൽ വിവാഹത്തിൽ നിന്നും സഞ്ജന പിന്മാറുമെന്ന് പറയുന്നത് കേട്ടല്ലോ. പിന്നെന്തിനാ സ്വാതി പിന്നോട്ട് പോകുന്നത്? സ്വാതി ചോദിക്കുന്നു, ഇവള് പറയുന്നത് പോലെ ഞാൻ നിന്നു കൊടുക്കുമെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ ഒരത്ഭുതവും ഇല്ല. ഞാൻ ഈ ട്രീറ്റ്മെന്റിന് വന്നത് സഞ്ജുവിന്റെ ഭാര്യയായിട്ട് ജീവിക്കാനുള്ള മോഹവുമായിട്ടല്ല. സഞ്ജു എന്നെ തേടി വന്നാൽ ഞാൻ ഈ ട്രീറ്റ്മെന്റ് തന്നെ വേണ്ടാന്ന് വെക്കും. അവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഞാൻ സഞ്ജുവിന്റെ വിരലിൽ അണിയിച്ച മോതിരത്തിന്റെ സ്ഥാനത്ത് ഇപ്പോഴത് സഞ്ജനെ അണിയിച്ച മോതിരമാ. ഇനി സഞ്ജുവിന്റെ താലിയും അവളുടെ കഴുത്തിൽ വീഴും. അത് കഴിയുന്നതോടെ ഞാനും ഫ്രീ ആയി. ഇത് കേട്ട് വിഷമത്തോടുകൂടി തന്റെ വിരലിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് നോക്കുകയാണ് സഞ്ജു. ലച്ചു ചോദിക്കുന്നു, എന്റെ ആഗ്രഹങ്ങൾക്ക് ചേച്ചി ഒരു വിലയും തരില്ലേ? സ്വാതി ചോദിക്കണ, നിന്റെ ആഗ്രഹം ഞാൻ എഴുന്നേറ്റ് നടക്കണമെന്നല്ലേ? അതിനെനിക്ക് കഴിഞ്ഞാൽ നിനക്ക് സന്തോഷിക്കാം. അമ്മു അമ്മു, നിന്റെ ചേച്ചിയുടെ രണ്ടു കാലുകളും മുറിച്ചു കളയാനാ ഡോക്ടർ പറഞ്ഞത്. ആ കാലുകൾക്ക് ജീവനിട്ട് ഞാൻ നടക്കുന്നതിൽ കവിഞ്ഞ് എന്തു ഭാഗ്യം അതിന്റെ ചേച്ചിക്ക് കിട്ടാനുള്ളത്? ചേച്ചി ഭാഗ്യവതി അല്ലേ മോളെ? എന്നെ ഒന്ന് കിടത്താമോ? കണ്ണുകൾ അടങ്ങി പോകുന്നു. ഗോവിന്ദൻ ലച്ചും കൂടി സ്വാതിയെ അവിടേക്ക് കിടത്തുമ്പോൾ സ്വാതി ഉറങ്ങുകയാണ്. സഞ്ജന മനസ്സിൽ പറയുന്നു, സ്വാതിയും സഞ്ജുവും തന്നെയാ ഒന്നിച്ച് ജീവിക്കേണ്ടത്. പക്ഷേ ദൈവം കൽപ്പിച്ചത് ഞാനും സഞ്ജുവും ഒരുമിച്ച് ജീവിക്കാനാ. അത് ഈശ്വര നിശ്ചയമാ. പക്ഷേ അമ്മു, അവളെ ഞാൻ വെറുതെ വിടില്ല. അവളുടെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടാകും. അങ്ങനെ സഞ്ജന അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടുകൂടി ലച്ചുവും ഗോവിന്ദും കണ്ണുനിറങ്ങി നിൽക്കുന്ന സഞ്ജുവിനെ നോക്കുകയാണ്. തുടർന്ന് പുറത്തേക്ക് മാറി നിന്ന് പൊട്ടിക്കരയുകയാണ് സഞ്ജു. മനസ്സിൽ പറയുന്നു, ഇതിലും ഭേദം ഭൂമി പിളർന്ന് താഴേക്ക് പോയാ മതിയായിരുന്നു. ഇതിനും മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അരികിലേക്ക് വന്ന് തോളിൽ കൈവച്ച് സഞ്ജുവിന് വിളിക്കുകയാണ് ഗോവിന്ദ്. ഞെട്ടി തിരിഞ്ഞു നോക്കി സഞ്ജു മുന്നോട്ട് നടക്കുമ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നു, എന്തായത്? അപ്പോൾ സഞ്ജു പറയുകയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ജീവന് തുല്യം സ്നേഹിച്ച എന്നെ ജീവനെ പോലെ കരുതിയ പെണ്ണിന്റെ വായിൽ നിന്നും വന്ന വാക്കുകൾ ഗോവിന്ദ് കേട്ടല്ലോ. ഇത്രയും നാളും ഞാൻ ആർക്കു വേണ്ടിയാ കാത്തിരുന്നത്? എന്തിനു വേണ്ടിയാ ജീവിച്ചത്? എന്നിട്ട് അവള് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന ലച്ചു പറയുന്നു, നിങ്ങൾ സമാധാനപ്പെട്. അപ്പോഴത്തെ മാനസികാവസ്ഥയില് ചേച്ചി അങ്ങനെ പറഞ്ഞതാ? സഞ്ജു ചോദിക്കുന്നു, എന്ത് സമാധാനോ ഇനി ഉണ്ടാകാൻ പോകുന്നത്? അവളെല്ലാം നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാ പറഞ്ഞത്. എന്റെ സ്നേഹത്തിന് അല്പം പോലും അവള് വില കൽപ്പിച്ചിട്ടില്ല. അവള് പറഞ്ഞതെന്താ? സഞ്ജുവും സഞ്ജനയുമാണ് ഒന്നിക്കേണ്ടതെന്ന്. അത് അവളാണോ തീരുമാനിക്കേണ്ടത്? ഗോവിന്ദ് പറയുന്നു, സഞ്ജു ഇങ്ങനെ ടെൻഷൻ ആകരുത്. ചികിത്സയുടെ ഭാഗമായി സ്വാതി ഒരുപാട് ഔഷധക്കൂട്ടുകൾ സേവിക്കുന്നുണ്ട്. വികാരങ്ങളെയും ചിന്തകളെയും ബാധിക്കുന്നത് വരെ ആ കൂട്ടത്തിലുണ്ട്. അതുമാത്രമല്ല, കുറച്ചു ദിവസമായി സ്വാതി ഇരുളടഞ്ഞ മുറിയിൽ ഏകാന്തവാസത്തിലാ. ഇതൊക്കെ ഒരാളുടെ മനസ്സിനെ സാരമായി ബാധിക്കും. ഈ അവസ്ഥയിലുള്ള ഒരാൾക്ക് പെട്ടെന്ന് ശരിയായ ഒരു തീരുമാനം കൈക്കൊള്ളാനാകില്ല. എടുത്ത തീരുമാനങ്ങൾ ശരിയല്ല എന്ന് അവർക്ക് പിന്നീട് ബോധ്യപ്പെട്ടേക്കാം. സഞ്ജു ചോദിക്കുന്നു, ഗോവിന്ദ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാനാണോ ശ്രമിക്കുന്നത്? എങ്കിലത് വേണ്ട. എനിക്കറിയാം എന്റെ സ്വാതിയെ. അവള് തീരുമാനിച്ചാൽ തീരുമാനിച്ചതാ, അതിന്ന് ഒരാടി പിന്നോട്ട് പോകില്ല. എന്നാലും എന്നെയും എന്റെ സ്നേഹത്തെയോ അവള് മനസ്സിലാക്കിയില്ലല്ലോ. അവൾക്ക് വേണ്ടി ഞാൻ എന്റെ ജീവൻ കൊടുക്കാനും തയ്യാറാ. അത് അവൾക്കും അറിയാവുന്ന കാര്യമാ. സ്വാതിയല്ലാതെ മറ്റൊരു പെണ്ണിന് സഞ്ജുവിന്റെ മനസ്സിൽ സ്ഥാനമില്ലെന്ന് അവള് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ തീതിറ്റിച്ച് കൊല്ലുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല എനിക്ക്. എന്നെ പോലെ ഇത്രയും ഭാഗ്യം കെട്ട മറ്റൊരാൾ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ഇനിയും മറ്റൊരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. സ്വാതിയല്ലാതെ മറ്റൊരു പെണ്ണിന്റെ കാര്യത്തിൽ താലി കെട്ടേണ്ടി വന്നാൽ കയ്യിൽ പിടിച്ച് തടങ്ങിയ വിരൽ ചൂണ്ടിയിൽ ലച്ചു പറയുന്നു, ഇനി ഒന്നും പറയരുത്. നിങ്ങൾ താലി ചാർത്തുന്നെങ്കിൽ അത് എന്റെ ചേച്ചിയുടെ കഴുത്തിൽ തന്നെ ആയിരിക്കും. അത് ഈ ലക്ഷ്മിയുടെ വാക്കാണ്. കല്യാണ മണ്ഡപത്തിൽ ഞാൻ ചേച്ചിയെ കൊണ്ടുവന്നിരിക്കും. അഥവാ അങ്ങനെ നടന്നില്ലെങ്കിൽ ഈ ലക്ഷ്മി പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. പിന്നീട് കാണിക്കുന്നത് രാത്രി വീട്ടിലേക്ക് വരികയാണ് സഞ്ജന. ഇരുട്ടത്ത് സഞ്ജന ഹോളിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഇട്ട് മുന്നിലേക്ക് വരികയാണ് ദക്ഷയും നമ്പീശനും. അവരെ കണ്ട് ഞെട്ടി പുഞ്ചിരിച്ചു കാണിക്കുകയാണ് സഞ്ജന. മമ്മി ഉറങ്ങിയില്ലേന്ന് സഞ്ജന ചോദിക്കുമ്പോൾ ദക്ഷ പറയുകയാണ്, രാത്രി 12 മണിക്ക് മകള് കയറി വന്ന് ചോദിച്ച ചോദ്യം കൊള്ളാം, മമ്മി ഉറങ്ങിയില്ലേന്ന്. നമ്പീശൻ പറയുന്നു, എത്ര തവണയാ മോളെ വിളിച്ചത്? റിങ് ചെയ്യുന്നതല്ലാതെ മോള് ഫോൺ എടുക്കുന്നില്ല. വർമ്മ സാർ ഇവിടെ ഇല്ലാതിരുന്നത് മോളുടെ നല്ല സമയം. സഞ്ജന പറയുന്നു, ഹൽദിക്ക് ഫ്രണ്ട്സിനെ ക്ഷണിക്കാൻ പോകുന്ന കാര്യം ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടല്ലേ പോയത്. നമ്പീശൻ ചോദിക്കുന്നു, അല്ല സമയം എത്ര ആയെന്നാ മോളുടെ വിചാരം? രാത്രി 12 മണി വരെ ഏത് ഫ്രണ്ടിന്റെ കൂടെ ആയിരുന്നു മോള്? സഞ്ജന ചോദിക്കുന്നു, ഇവിടെയുള്ള എന്റെ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞാൽ നമ്പീശനങ്ങളെന്ന് അറിയുമോ? അവൾ ദേഷ്യത്തോടുകൂടി ദക്ഷ പറയുകയാണ്, നിർത്ത്. നീ പോയത് എവിടെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലെന്നാണോ കരുതുന്നത്? നീ പോയത് സ്വാതിയുടെ ട്രീറ്റ്മെന്റ് നടക്കുന്ന മനയിലേക്ക്. സമയം 12 മണി ആയിട്ടും നിന്നെ അന്വേഷിച്ച് ഞാൻ ഇറങ്ങാതിരുന്നത് നീ എന്റെ സർക്കിളിനുള്ളിൽ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാ. എന്തിനാ നീ ആ മനയില് ആ സമയത്ത് ചെന്ന് കയറിയത്? സ്വാതിയുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയാനാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ. മംഗലശ്ശേരിക്കാർക്ക് പോലും അറിയില്ല സ്വാതി എവിടെയാണുള്ളതെന്ന്. നിന്നെ അവിടെ തടങ്ങി വെച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നിന്റെ ഡാഡി വിവരം അറിയും, ഒപ്പം സ്വാതിയും സഞ്ജുവും തമ്മിലുള്ള ബന്ധവും. നമ്പീശൻ പറയുന്നു, വലിയ മണ്ടത്തിനുമായി പോയി മോളെ. ആരുടെയും കണ്ണിൽപ്പെടാതെ മോൾ അവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷമാ ഞങ്ങളുടെ ശ്വാസം നേരെ വീണത്. സഞ്ജന പറയുന്നു, ഞാൻ പോയത് സ്വാതിയുടെ
സുഖവിവരം അറിയാനല്ല. സഞ്ജു അങ്ങോട്ട് പോയതറിഞ്ഞ് അവന്റെ പിന്നാലെ പോയതാ. രക്ഷ ചോദിക്കുന്നു, എന്നിട്ട് നീ അവനെ അവൾക്കൊപ്പം കണ്ടോ? സഞ്ജന പറയുന്നു, സ്വാതിയുടെ മുന്നിൽ വരാൻ പോലും സഞ്ജു മടിക്കുന്നു. അതിന് കാരണവും എനിക്ക് മനസ്സിലായി. സഞ്ജുവുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും സ്വാതി തയ്യാറല്ല. രക്ഷ ചോദിക്കുന്നു, പിന്നെ അടിക്കടി അവൻ അവിടേക്ക് പോകുന്നതോ നീ അതൊന്നും അറിഞ്ഞില്ലെന്നാണോ? സഞ്ജന പറയുന്നു, ഒളിങ്ങി നിന്ന് കാമുകിയെ കണ്ട് തൃപ്തിപ്പെടാനേ സഞ്ജുവിന് യോഗമുള്ളൂ. സ്വാതി മംഗലശ്ശേരി വിട്ടുപോയതിനു ശേഷം അവളെ സഞ്ജു നേരിൽ കണ്ടിട്ടേയില്ല. അവളെ തേടി സഞ്ജു വന്നാൽ അവളുടെ ട്രീറ്റ്മെന്റ് വേണ്ടാന്ന് വെക്കുമെന്ന് പറയുന്നതും ഞാൻ കേട്ടു. നമ്പീശം പറയുന്നു, ഏതായാലും ആ കാര്യത്തിൽ സമാധാനമായല്ലോ. ഇനിയെങ്കിലും മോൾ അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. സഞ്ജന പറയുന്നു, സ്വാതിയല്ല അമ്മൂനെയാ നമ്മൾ പേടിക്കേണ്ടത്. അവള് സഞ്ജു താലി കെട്ടിയ പെണ്ണ. എന്നെ വെല്ലുവിളിക്കുന്നത് അവളാ. സഞ്ജുവിനെ ആർക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള കാര്യത്തിൽ പരമാധികാരം സൂക്ഷിക്കുന്നത് അവളാ. മമ്മി, ഇനി സ്വാതിയെ ഒരു തരത്തിലും ഉപദ്രവിക്കരുത്. അവളെ ജീവിക്കാൻ വിട്ടേക്ക്. നമ്മുടെ ശത്രു അമ്മുവാ. എന്റെയും സഞ്ജുവിന്റെയും വിവാഹം മമ്മി ആഗ്രഹിക്കുന്നത് പോലെ നടക്കണമെങ്കിൽ ആദ്യം കളം വിട്ടു പോകേണ്ടത് സഞ്ജു താലി കെട്ടിയ പെണ്ണ. അങ്ങനെ സഞ്ജന അകത്തേക്ക് പോകുമ്പോൾ ടെൻഷനോടുകൂടി ആലോചിച്ച് നിൽക്കുകയാണ് ദക്ഷ. തുടർന്ന് റൂമിലേക്ക് വന്ന സഞ്ജന സഞ്ജുവിന്റെയും സഞ്ജനയുടെയും ഫോട്ടോയിൽ നോക്കി പറയുന്നു, നിന്റെ മുഖത്ത് ചിരി വരില്ല എന്ന് എനിക്കറിയാം. ശരിക്കും നീ ഒരു വിഡ്ഢിയാണ് സഞ്ജു. സ്നേഹിച്ച പെണ്ണ് തിരസ്കരിക്കപ്പെട്ട കാമുകൻ. സ്വാതിയുടെ മനസ്സിൽ നിന്ന് നീ പോയി കഴിഞ്ഞു. സ്വാതിക്ക് നീ വെറും മുറച്ചെറുക്കം മാത്രമാ. നിന്റെ കുഞ്ഞിനെ താലോലിക്കാനുള്ള മനസ്സ് വരെ അവൾക്കുണ്ടായി കഴിഞ്ഞു. നമ്മൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് സ്വാതി പറയുമ്പോഴും നിവൃത്തികേടുകൊണ്ടാണ് അവൾ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷേ അവൾ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അവളെ ഞാൻ എന്റെ കൂടപ്പുറപ്പായി കണ്ട് സ്നേഹിക്കുക. എന്നെ പോലെ സ്വാതിയെ ഒളിഞ്ഞു നോക്കി മറ്റൊരു ഭാഗത്തു നിന്ന് നീയും അത് കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സ് തകർന്നു പോയിട്ടുണ്ടാകും. അവൾ പറയുന്നത് കേട്ടിട്ടെങ്കിലും നീ ഈ വിഡ്ഢിവേഷം മാഴ്ചി വെക്ക് സഞ്ജു. എന്നിട്ട് സഞ്ജനയെ മനസ്സിലാക്കൂ. അങ്ങനെ സഞ്ജന സഞ്ജുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സഞ്ജു ദേഷ്യത്തോടുകൂടി ഫോൺ കട്ട് ചെയ്യുന്നു. സഞ്ജന വീണ്ടും വിളിക്കുന്നു. സഞ്ജു ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ സഞ്ജന പറയുകയാണ്, എടുക്ക് സഞ്ജു, ഇപ്പൊ നിനക്ക് വേണ്ട ആശ്വാസം എനിക്കേ തരാൻ കഴിയൂ. ഫോൺ അറ്റൻഡ് ചെയ്ത് സഞ്ജു ചോദിക്കുന്നു, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? സഞ്ജന പറയുകയാണ്, ഇപ്പോഴത്തെ സഞ്ജുവിന്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. സഞ്ജു ചോദിക്കുന്നു, എന്റെ അവസ്ഥ നിനക്കെങ്ങനെ അറിയാം? നീ എന്റെ കൂടെയാണോ ജീവിക്കുന്നത്? സഞ്ജന പറയുന്നു, സഞ്ജു എന്റെ കൂടെ ജീവിച്ചു തുടങ്ങിയില്ലെങ്കിലും എന്റെ മനസ്സിൽ സഞ്ജു ജീവിച്ചു തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്ന് സഞ്ജുവിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ച ദിവസമല്ലേ? ഒരിക്കൽ കൂടി സ്വാതി സഞ്ജുവിനെ തള്ളിപ്പറഞ്ഞ ദിവസം സ്വാതിയുടെ നാവിൽ നിന്ന് തന്നെ സഞ്ജു അത് കേട്ടു. ഇത് കേട്ട് ഞെട്ടി സഞ്ജു മനസ്സിൽ പറയുകയാണ്, ഇവളെങ്ങനെ ഇതൊക്കെ അറിഞ്ഞു? അങ്ങനെ സഞ്ജു ചോദിക്കാണ്, ഞാൻ എന്ത് കേട്ടു എന്നാ നീ ഈ പുലമ്പുന്നത്? സഞ്ജന പറയുന്നു, ഇത് പുലമ്പലല്ല സഞ്ജു. സ്വാതിയെ കാണാൻ പോയിട്ട് ഒരു തവണയെങ്കിലും സ്വാതി ഉണർന്നു കടന്നപ്പോൾ സഞ്ജു അവളുടെ മുന്നിലേക്ക് പോയോ? ഒരേ ഒരു തവണയെങ്കിലും നിങ്ങൾ പരസ്പരം കണ്ടോ? ഇല്ല. അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ജനലിലൂടെ ഒളിഞ്ഞു കാണുമെന്നല്ലാതെ അവളുടെ മുന്നിൽ ചെന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് സഞ്ജുവിനും അറിയാം, അത് അമ്മൂനും അറിയാം. സ്വാതി എഴുന്നേറ്റ് നടന്നാ പോലും സഞ്ജുവിന്റെ താലിക്ക് സ്വാതി കഴുത്ത് നീട്ടിത്തരില്ല. താലിയല്ല ഇന്ന് അവൾ ഭാഗ്യമായിട്ട് കാണുന്നത്, അവളുടെ തളർന്നുപോയ കാലുകളെയാ. സ്വാതിക്ക് ഇനി വരാൻ പോകുന്നത് പുനർജന്മമാ. കഴിഞ്ഞ ജന്മം പോലെ സഞ്ജുവിനെ അവൾ മനസ്സിൽ നിന്നും ഇറക്കി വിട്ടു കഴിഞ്ഞു. ഇത് കേട്ട് വിഷമത്തോടുകൂടി സഞ്ജു പറയുന്നു, എന്റെ പെണ്ണാ സ്വാതി. ഈ ജന്മമല്ല ഇനി 100 ജന്മങ്ങൾ ഉണ്ടെങ്കിലും അവൾ തന്നെയായിരിക്കും സഞ്ജുവിന്റെ പെണ്ണ്. അവൾക്ക് നീയെന്നല്ല ഈ ഭൂമിയിൽ ഒരു പെണ്ണും പകരമാകില്ല. അങ്ങനെ സഞ്ജു ഫോൺ കട്ട് ചെയ്യുമ്പോൾ സഞ്ജന പറയുകയാണ്, സ്വാതിക്ക് മുന്നിൽ നീ പരിഹാസ്യനായി തീരുന്നത് എനിക്കൊന്ന് കാണണം. ഇപ്പൊ നീ പറഞ്ഞ ഓരോ വാക്കും സഞ്ജന മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. അത് നിന്റെ മുന്നിൽ ആവർത്തിക്കാൻ എനിക്കൊരു ദിവസം വരും. പിന്നീട് കാണിക്കുന്നത് ആലോചിച്ച് നിൽക്കുന്ന ലച്ചുവിനെ ശ്രദ്ധിച്ച് അരികിലേക്ക് വന്ന തിരുമേനി ചോദിക്കുന്നു, ലക്ഷ്മി എന്താ ഇവിടെ ഒറ്റയ്ക്ക്? ലച്ചു പറയുന്നു, ഞാൻ തിരുമേനിയെ കാണാനായി നിന്നതാ. തിരുമേനി ചോദിക്കുന്നു, എന്നെ കാണാനോ? എന്താ പ്രത്യേകിച്ച്? ലച്ചു പറയുന്നു, എന്റെ ഒരു ആഗ്രഹം അങ്ങെ അറിയിക്കാനാ. തിരുമേനി വിചാരിച്ചാലേ അത് നടക്കൂ, അവിവേകമാണെങ്കിൽ പൊറുക്കണം. തിരുമേനി പറയുന്നു, മുഖവര ഇല്ലാതെ കാര്യം പറയൂ ലക്ഷ്മി. ലച്ചു പറയുകയാണ്, എന്റെ ചേച്ചിയെ ചികിത്സിക്കുന്നിടത്ത് ഞാനും കൂടി ഒന്ന് വന്നോട്ടെ. മനസ്സ് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, അതുകൊണ്ടാ. തിരുമേനി പറയുന്നു, വേണ്ട കുട്ടി, അവിടെ അന്യജന സംസർഗം നിഷിദ്ധമാണ്. പുറത്തുനിന്ന് വരുന്നവരുടെ ചെറു നിശ്വാസം പോലും രോഗഗതിയിൽ വ്യത്യാസം ഉണ്ടാക്കും. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഫലപ്രാപ്തിയിൽ എത്തിയെന്ന് വരില്ല. ലച്ചു പറയുന്നു, തിരുമേനി ക്ഷമിക്കണം, എന്റെ ആഗ്രഹം ഞാൻ മനസ്സിൽ ഒതുക്കിക്കോളാം. അങ്ങനെ ലച്ചു അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ തിരുമേനി പറയുന്നു, കുട്ടി നിൽക്കൂ. ചികിത്സയിലിരിക്കുന്ന സ്വാതിയുടെ അരികിൽ എത്തിയിട്ട് എന്താ കുട്ടി ചെയ്യാൻ പോകുന്നത്? ലച്ചു പറയുന്നു, ഒന്നും ചെയ്യാനല്ല തിരുമേനി, ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം എനിക്ക് എന്റെ ചേച്ചിയെ കാണാമല്ലോ, ആ സാമീപ്യം അനുഭവിച്ചറിയാലോ, അത് മാത്രം മതി എന്റെ മനസ്സ് നിറയാൻ. ഇത് കേട്ട് തിരുമേനി പറയുകയാണ്, ഇന്ന് ഈ ലോകത്ത് സ്വാതി എഴുന്നേറ്റ് നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ലക്ഷ്മി തന്നെയാണ്. സ്വാതിക്ക് വേണ്ടി ജീവത്യാഗം വരെ ചെയ്യാൻ തയ്യാറായ നിന്റെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായാൽ സാക്ഷാൽ മഹാദേവം പോലും പൊറുക്കില്ല. ലോകത്തിലെ ഏത് വൈദ്യശാസ്ത്രവും കൽപ്പിക്കുന്നതിനപ്പുറം ഒരു ശക്തി നിന്നിൽ അന്തർലീനമാണ് മോളെ. നിന്റെ സാമീപ്യം സ്വാതിക്ക് ഗുണകരമാകുകയുള്ളൂ. മോള് വന്നോളൂ. തിരുമേനി ഞാനെന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടി തിരുമേനിയുടെ ഒപ്പം പോകുകയാണ് ലച്ചു. പിന്നീട് കാണിക്കുന്നത് നമ്പീശം ഫോണിലൂടെ പറയുന്നു, പിന്നെ ഒന്നിനും ഒരു കുറവും വരുത്തണ്ട, ഈ
ഇവന്റ് മാനേജ്മെന്റുകാര് പലരും വന്ന് എന്നോട് ചോദിച്ചതാ. അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങളെ തന്നെ ഏൽപ്പിക്കാനുള്ള കാരണം ഈ നമ്പീശന് അത്രയ്ക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടാ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അത് നീയായിട്ട് കെടുത്തരുത് കേട്ടോ. ശരി ശരി കാണാം. അങ്ങനെ നമ്പീശ ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവിടേക്ക് വന്ന ദക്ഷ ചോദിക്കുന്നു, എന്താ നമ്പീശ, നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായില്ലേ? നമ്പീശൻ പറയുന്നു, മോള് പറഞ്ഞതുപോലെ കിറു കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. രാവിലെ നമ്മൾ അങ്ങോട്ട് ചെല്ലുകയേ വേണ്ടു, അല്ല ആളായിട്ട് നമ്മളൊന്ന് നിന്നു കൊടുക്കുകയേ വേണ്ടു. ഇത് കേട്ട് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ് വർമ്മ. നമ്പീശൻ പറയുന്നു, മംഗലശ്ശേരിക്കാരോട് വരുന്ന ആൾക്കാരുടെ എണ്ണം ഒന്നും ചോദിച്ചിട്ടില്ല. അവരിനി എത്ര പേര് വന്നാലും അത് നമ്മളെ ഒന്നും ബാധിക്കത്തില്ല. ആ രീതിയിലാണ് ഫുഡും മറ്റു കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. രക്ഷ പറയുന്നു, അവരങ്ങനെ അധികം പേര് വരാനുള്ള സാധ്യതയില്ല. ഹൽദി അല്ലേ? വർമ്മ ചോദിക്കുന്നു, അതെന്താ ഹൽദിക്ക് ആള് വരാറില്ലേ? ഫുൾ ക്രൗഡിൽ നടത്തണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, അതിനി ഏത് ഫംഗ്ഷൻ ആയാലും. തുടർന്ന് ഫോണിൽ സ്വാതിയുടെ ഫോട്ടോയിൽ നോക്കി പുഞ്ചിരിച്ച് ആലോചിച്ചിരിക്കുകയാണ് സഞ്ജു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മൈ ചാനൽ.